Hello everyone, welcome back to Sandhya's Kitchen World. ഇന്നത്തെ റെസിപ്പി പാലക് പനീർ ആണ്. ഇത് വളരെ സ്വാദുള്ള ഒരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പാലക്ക് നല്ല ചൂടുള്ള വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് അതിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ചതിന് ശേഷം അത് ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ 3-4 പച്ചമുളകും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഒരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ, 2 ഉണക്കമുളക്, 1/2 ടീസ്പൂൺ ജീരകം, ഒരു മീഡിയം സൈസിൽ ഒരു സവാള ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഉള്ളിയൊക്കെ നന്നായി വഴന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് പാലക് പ്യൂരി ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് 2-3 മിനിറ്റ് ഇതിൽ കിടന്നിട്ടൊന്ന് വേവണം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കണം. ഇനി ഗ്രേവിക്ക് വേണ്ടിയിട്ട് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പനീർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. 200 ഗ്രാം പനീർ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനിയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുള്ളത്. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കറിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ കറിക്ക്. അതുകൊണ്ട് നെയ്യ് ചേർക്കാൻ മറക്കരുത്. ഇനി ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി വെന്ത് ഓയിലൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ ഒന്ന് വേവിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലക് പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് ഇത് ചെയ്യാൻ. ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. ഇത് സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചിട്ട് സെർവ് ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യൂ. താങ്ക്